ഹലോ, എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്ന് ഗ്ലോബൽ വില്ലേജ് പോയ വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഗ്ലോബൽ വില്ലേജിലേക്കുള്ള ടിക്കറ്റ് എടുത്തത് തന്നെ ഞങ്ങൾ പെപ്സിയുടെ ഇപ്പം 2 പെപ്സി വാങ്ങിയത്. ഒരു പെപ്സിക്ക് 8 ദിർഹം എന്തോ ആണ്. അപ്പോൾ അതിൻ്റെ അടപ്പിൻ്റെ ഉള്ളിലൊരു കോഡുണ്ട്. അത് കാണിച്ച് നമുക്ക് ഫ്രീ ആയിട്ട് എൻട്രി ഉണ്ട്. ഈ ഓഫർ എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. വീക്കെൻഡിലും ഉണ്ട്. നമുക്ക് ചെന്നപ്പോൾ വേണമെങ്കിൽ എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇവർ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് വീണ്ടും പുതിയ കുപ്പി വാങ്ങി ടിക്കറ്റ് എടുത്ത് പോവാം. അപ്പം നമ്മൾ ഗ്ലോബൽ വില്ലേജ് കയറിയപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഇവരുടെ ഒരു ഈ തായ് ആണെന്ന് തോന്നുന്നു. അവരുടെ ഒരു എന്താ പറയുക കൾച്ചറൽ ഡാൻസ് എന്തോ ആണ്. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലുള്ള സ്ഥലത്ത് തിരക്കില്ലെങ്കിലും ഒരു രസം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ.